നമ്മുടെ സംസ്ഥാനത്ത് മാത്രമല്ല ദേശീയ തലത്തിൽ തന്നെ പരിശോധിച്ചാൽ ആനകളുടെ പുനരധിവാസം ലക്ഷ്യമാക്കി ഇത്തരത്തിലൊരു പാർക്ക് ഉണ്ടാക്കാൻ കഴിഞ്ഞിട്ടില്ല എന്നത് എനിക്ക് മാത്രമല്ല വനം വകുപ്പിന് മാത്രമല്ല ഈ നാടിനാകെ അഭിമാനിക്കാൻ കഴിയുന്ന ഉജ്ജ്വല നേട്ടങ്ങളിലൊന്നാണ് നമ്മുടെ നാടിൻ്റെ പാരിസ്ഥിതിക പ്രശ്നങ്ങൾ അവയുമായി മനുഷ്യൻ ഏറ്റുമുട്ടിയതിൻ്റെ ഫലമായി പ്രകൃതി ദുരന്തങ്ങൾ പിടികൂടാതെ നിൽക്കുന്ന ഒരു നാടായി നമ്മുടെ നാട് മാറിയിട്ടുണ്ട് അവയിൽ നിന്നും പാഠം ഉൾക്കൊണ്ടുകൊണ്ട് പ്രകൃതിയെയും മനുഷ്യനെയും ഒരുപോലെ സംരക്ഷിക്കുന്ന ഒരു ദ്വിമുഖ വികസന തന്ത്രത്തിനാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സർക്കാർ ശ്രമം നടത്തിക്കൊണ്ടിരിക്കുന്നത് നമ്മുടെ ഭൂമിയുടെ സന്തുലിതാവസ്ഥ നിലനിർത്തുന്നതിലും പ്രകൃതിയുടെ ഹരിതാവ നിലനിർത്തുന്നതിനും വനങ്ങളും വന്യജീവികളും അനിവാര്യമാണ് എന്ന വസ്തുത വിസ്മരിച്ചുകൊണ്ട് മനുഷ്യൻ്റെ വികസനവുമായി ബന്ധപ്പെട്ട ഒരു കാര്യങ്ങളും നടത്താനാവില്ല എന്നതാണ് ഇന്നത്തെ അവസ്ഥ സൂചിപ്പിച്ചതുപോലെ വന്യജീവികളെ കാണാൻ കൗതുകമുള്ള നമുക്ക് അവയെ തൊടാനും പടമെടുക്കാനും താല്പര്യമുള്ള നമുക്ക് അതിൻ്റെ നേരെ എതിർദിശയിൽ പോയി ഈ വന്യജീവികൾ നമ്മുടെ ശത്രുക്കളാണ് എന്ന നില കഴിഞ്ഞ കുറേ കാലമായി നമ്മുടെ നാട്ടിൽ നിലനിൽക്കുന്നുണ്ട് ഇവർ രണ്ടിനെയും ചേർത്ത് പിടിച്ച് എങ്ങനെയാണ് പരിഹരിക്കുക എന്നതാണ് ഒന്നാം ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സർക്കാർ ശ്രമിച്ചത് ഒന്നാം പിണറായി സർക്കാർ ശ്രമിച്ചത് അതിൻ്റെ ഭാഗമായിട്ടാണ് കാട്ടിൽ നിന്നും പുറത്തു വന്ന് മനുഷ്യനെ ഉപദ്രവിക്കുന്ന ആനകളെ വന്യജീവികളെ കൂടുപിടിച്ചും മറ്റും കൈവശപ്പെടുത്തി അവയെ വീണ്ടും കാട്ടിലേക്കും നാട്ടിലേക്കും അയക്കാതെ അവർക്ക് സ്വൈര്യവിഹാരം നടത്തുന്നതിനാവശ്യമായ പുനരധിവാസ കേന്ദ്രങ്ങൾ വേണം എന്ന് തീരുമാനിച്ചത് അങ്ങനെ തീരുമാനിച്ചതിൻ്റെ ഭാഗമായി നമ്മുടെ സംസ്ഥാനത്ത് ഈ കാപ്പുകാവിലും തൃശ്ശൂർ ജില്ലയിലെ കാട്ടൂരും അവിടെ ഒരു സൂവോളജിക്കൽ പാർക്കും ഇവിടെ വന്യജീവി മ്യൂസിയം ഉൾപ്പെടെയുള്ള ഒരു ആവാസ സങ്കേതവും സൃഷ്ടിക്കാൻ തീരുമാനിച്ചത് ആ രണ്ട് പദ്ധതികളിൽ രണ്ടിൻ്റെയും മേൽനോട്ടം വർഗീസനായിരുന്നു പക്ഷെ മുമ്പിലെത്തിയത് നിങ്ങളാണ് നിങ്ങളുടെ പദ്ധതിയാണ് ആദ്യം പൂർത്തിയാക്കി ഉദ്ഘാടനം ചെയ്യുന്നത് നിങ്ങളുടെ എം എൽ എ ഇവിടെ സൂചിപ്പിച്ചതുപോലെ ഇതാരുടെയെങ്കിലും ഒരാളുടെ മിടുക്കല്ല ഒരു നാടിൻ്റെ ആകെ ഒരുമയുടെ നേട്ടമായി ഈ നേട്ടം കണക്കാക്കാൻ ഞാൻ ആഗ്രഹിക്കുകയാണ് അതിന് സഹകരിച്ച നിങ്ങളോടെല്ലാം എൻ്റെ നന്ദി രേഖപ്പെടുത്താനും ഈ സമയം ഞാൻ ഉപയോഗപ്പെടുത്തുകയാണ്
ഇവിടെ ഈ പദ്ധതിയെക്കുറിച്ച് റിപ്പോർട്ട് അവതരിപ്പിച്ച വർഗീസും നമ്മെ അഭിസംബോധന ചെയ്ത നമ്മുടെ അധ്യക്ഷനും വിശദമാക്കിയിട്ടുണ്ട്. ആദ്യഘട്ടത്തിൽ ഈ പദ്ധതിയുടെ ഉദ്ഘാടനം നിർവഹിച്ചത് തറക്കല്ലിട്ടത് കേരളത്തിൻ്റെ മുഖ്യമന്ത്രിയാണ്. അത് നിർവഹിച്ചതും മുഖ്യമന്ത്രിയായിരുന്നു. പൂർത്തീകരണത്തിന് അദ്ദേഹം ഉണ്ടാകണമെന്ന് അദ്ദേഹം വല്ലാതെ ആഗ്രഹിച്ചതാണ്. പക്ഷേ ചിലതൊന്നും നമ്മൾ വിചാരിച്ചതുപോലെ അല്ലല്ലോ നടക്കുക. ഇവിടെ ഇനി നമുക്ക് വേണ്ടത് ഈ നാടിൻ്റെ വികസന ആവശ്യങ്ങളുമായി ഈ കേന്ദ്രത്തെ എങ്ങനെ ബന്ധപ്പെടുത്താമെന്നാണ്. ഈ നാടിന് ഇതെങ്ങനെയാണ് പ്രയോജനപ്പെടുത്താൻ കഴിയുക എന്നതാണ്. ഞാൻ നേരത്തെ ഒന്നിലധികം തവണ ഇവിടെ വന്നിരുന്നു. ഇത്ര മനോഹരമായ ഒരു റോഡിൽ ഞാനിതുവരെ യാത്ര ചെയ്തിട്ടില്ല. ഇവിടെയല്ല, കേരളത്തിലൊരിടത്ത്. അപ്പോൾ അത് ഗവൺമെൻറ്റിൻ്റെ ഒരു വികസന കാഴ്ചപ്പാടാണ്. ഒരു നാട്ടിൽ വൻ നിക്ഷേപം മുടക്കി ഒരു വികസന പ്രവർത്തനം നടക്കുമ്പോൾ അതിൻ്റെ ഗുണഭോക്താക്കളുടെ പട്ടികയിൽ ആദ്യം എഴുതി ചേർക്കേണ്ടത് നാട്ടുകാരുടെ പേരാണ്. ആ നാടിനെ മുമ്പിൽ കണ്ടുകൊണ്ട് മാത്രമാണ് ഞങ്ങൾ വികസന പ്രവർത്തനം നടത്തുക. നമ്മൾ ആനകളുടെ കഥ കുറേ കേട്ടിട്ടുണ്ട്. ചിന്നക്കനാലിൽ നിന്ന് നമ്മൾ അരിക്കൊമ്പനെ പിടിച്ച വാർത്ത നിങ്ങളെല്ലാവരും ഇപ്പോൾ ഓർക്കുന്നുണ്ടാകും. ആനയും കൊണ്ട് നെട്ടോട്ടമായിരുന്നു, എവിടെയാണ് ആനയെ വെക്കുക എന്ന്. അവരാണെങ്കിൽ നാട്ടിലിറങ്ങി വനാതിർത്തിയിലെ കർഷകരുടെ ജീവനും സ്വത്തിനും നാശം വരുത്തുന്ന സ്ഥിതിയുമുണ്ടായി. അവയെ പിടിച്ചാലും ഇതുപോലെയുള്ള സംരക്ഷണ കേന്ദ്രങ്ങളിൽ നിർത്താനാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത്. ചെറിയ തോതിലുള്ള പരിപാലന കേന്ദ്രം വയനാട്ടിലെ മുത്തങ്ങയിലും കോന്നിയിലെ ആന പരിപാലന കേന്ദ്രത്തിലുമൊക്കെ പ്രവർത്തിക്കുന്നുണ്ടെങ്കിലും ഏറ്റവും ശാസ്ത്രീയവും ദീർഘവീക്ഷണത്തോടും കൂടി ഉണ്ടാക്കിയ ഒരു കാര്യമാണ് ഇവിടെ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. സാർ, ലോകത്തിൽ ആദ്യമായിട്ടാണ് ഒരാന മ്യൂസിയം വരുന്നത്. അതും നിങ്ങളുടെ നാട്ടിലാണ് എന്നത് എന്നെപ്പോലെ തന്നെ നിങ്ങൾക്കും അഭിമാനിക്കാൻ കഴിയുന്നതാണ്. ഇവിടെ ഏത് നിർമ്മാണ പ്രവർത്തനങ്ങൾ നടക്കുമ്പോഴും ചില അസൗകര്യങ്ങളൊക്കെ ഉണ്ടാകും. ചില ഘട്ടത്തിൽ അത് മറ്റു തരത്തിൽ പ്രയോജനപ്പെടുത്താനുള്ള ശ്രമങ്ങളും ഉണ്ടായി എന്ന് വരും. നിങ്ങൾ ഇവിടെ ഇടപെട്ട് അങ്ങനെ അതാകാതിരിക്കാനുള്ള ശ്രമങ്ങൾ നടത്തിയെന്നാണ് ഞാൻ കാണുന്നത്. ഈ പ്രവർത്തനങ്ങൾ ഇവിടെ നടത്തുമ്പോൾ തന്നെ 2025-26 സാമ്പത്തിക വർഷത്തിൽ നബാർഡ് സ്കീമിൽ ഉൾപ്പെടുത്തി 30 ഹെക്ടർ പ്രദേശത്ത് പരിസ്ഥിതി പുനഃസ്ഥാപനത്തിലുള്ള പ്രവർത്തനങ്ങൾ നടത്തുന്നതാണ്. MLA പറഞ്ഞത് പൊടിയം, മുക്കോത്ത് വയൽ, എരന്തിയാട്, പ്ലാത്ത്, ചേനാമ്പാറ, കൈത്തോട്, വാലിപ്പാറ, പാങ്ക, വാമല എന്നീ സ്ഥലങ്ങൾ ഈ കാര്യവുമായി ബന്ധപ്പെട്ട് പരിഗണിക്കാനാണ് ഇപ്പോൾ ഉദ്ദേശിച്ചിട്ടുള്ളത്. ഞാനതുകൊണ്ട് മറ്റു തരത്തിലുള്ള പ്രതിരോധ പ്രവർത്തനങ്ങളും ഇവിടെ വേണം എന്ന് അദ്ദേഹം ആവശ്യപ്പെട്ടിട്ടുണ്ട്. കുറ്റിച്ചൽ ഗ്രാമപഞ്ചായത്തിലെ ആദിവാസി മേഖലകളിൽ വന്യമൃഗ ഭീഷണി ഉള്ളതായി അദ്ദേഹം എൻ്റെ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടുണ്ട്. ഫെൻസിങ്ങും കിടങ്ങും സ്ഥാപിക്കണം എന്നാണ് അദ്ദേഹം ആവശ്യപ്പെട്ടിട്ടുള്ളത്. വനംവകുപ്പ് മന്ത്രിയായതിനു ശേഷം അദ്ദേഹത്തിൻ്റെ ആവശ്യം ഒരു ഘട്ടത്തിലും എനിക്ക് നിരാകരിക്കേണ്ടി വന്നിട്ടില്ല. ഇപ്പോഴും ഞാനത് നിരാകരിക്കുകയല്ല, അത് ചെയ്യാം എന്ന് നിങ്ങൾക്ക് ഉറപ്പ് നൽകുകയാണ്. വിതുര ജംഗ്ഷൻ സെക്ഷനിലും 1 കിലോമീറ്റർ ദൂരത്തിൽ സോളാർ ഹെൻസിങ് ഇപ്പം തന്നെ പാലിച്ചു കഴിഞ്ഞിട്ടുണ്ട്. 1 കിലോമീറ്റർ ദൂരത്തിൽ ആന കിടങ്ങിൻ്റെ പ്രവർത്തനവും നടക്കുന്നുണ്ട്. വനത്തിനുള്ളിലെ ജലലഭ്യത ഉയർത്തുവരുത്തുന്നതിന്
തടയണകളുടെയും കുളങ്ങളുടെയും നവീകരണം എന്നീ പ്രവൃത്തികളും വനം വകുപ്പ് പൂർത്തിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. നബാർഡ് സ്കീമിൽ ഉൾപ്പെടുത്തി 265 ഹെക്ടർ പ്രദേശത്ത് പരിസ്ഥിതി പുനഃസ്ഥാപനം നടത്തണമെന്നാണ് സർക്കാർ ലക്ഷ്യമാക്കുന്നത്. ഇന്ന് ഇത് ഉദ്ഘാടനം ചെയ്യുന്നതോടുകൂടി ഇത് നിർത്തുകയല്ല ചെയ്യുന്നത്. ഇവിടെ സൂചിപ്പിച്ചതുപോലെ നാളെ മുതൽ പരിമിതമായ തോതിൽ പ്രവേശനം അനുവദിക്കും. പ്രവേശനത്തിനൊരു ഫീസുണ്ട് എന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. പക്ഷെ ഞാൻ നിങ്ങളോട് ഹൃദയം തുറന്ന് ചോദിക്കുന്നു, ഇന്നലെ വരെ കൊടുത്ത ഫീസ് മതിയോ ഇത്രയും മനോഹരമായ ഈ സ്ഥാപനത്തിൽ പ്രവേശിക്കാനെന്ന് നിങ്ങൾ ആലോചിക്കുക. നമുക്കൊരു ചെറിയ വർധനവ് വേണ്ടേ? എന്താ നിങ്ങളുടെ അഭിപ്രായം? വേണമെന്നാണ് നിങ്ങളുടെ അഭിപ്രായം, പക്ഷേ അടുത്ത് ഉടനെ വേണ്ട, കുറച്ച് കഴിഞ്ഞിട്ട് നമുക്ക് വർദ്ധിപ്പിക്കാം. ഇപ്പോൾ ആദ്യത്തെ ഈ ഒരു മാസം എങ്ങനെയാണ് കാര്യങ്ങൾ നടക്കുന്നത് നോക്കി നിങ്ങൾ തന്നെ പറയും, ഇതൊരു ചെറിയ സംഖ്യയാണല്ലോ. ഇത്രയും മനോഹരമായ സൗകര്യമുള്ള ഒരു ടൂറിസ്റ്റ് കേന്ദ്രത്തിൽ ഇത്രയും ചുരുങ്ങിയത് മതിയോ എന്ന് നിങ്ങൾ തന്നെ ആലോചിക്കും. ആ ഘട്ടത്തിൽ നമുക്ക് ന്യായമായ ഒരു വർധന ഉണ്ടാക്കേണ്ടി വരും എന്നറിയിക്കാനും ഈ സന്ദർഭം ഞാൻ ഉപയോഗപ്പെടുത്തുകയാണ്. നമുക്ക് നേരത്തെ സൂചിപ്പിച്ചതുപോലെ വനവും വന്യജീവികളെയും സംരക്ഷിക്കുക, വന്യജീവികളുടെ ആക്രമണം മൂലം പ്രയാസമനുഭവിക്കുന്ന കർഷക സമൂഹത്തെ സംരക്ഷിക്കുക തുടങ്ങിയ പരിപാടികൾ തുല്യ പ്രാധാന്യത്തോടുകൂടി നടപ്പിലാക്കുന്ന ഒരു നയം, അതുമായി നമുക്ക് മുന്നോട്ട് പോകാം. അങ്ങനെ ജനങ്ങളെയും വന്യജീവികളെയും കർഷകരെയും സംരക്ഷിക്കുന്ന പുതിയൊരു സഹകരണ സംസ്കാരം നമുക്ക് വളർത്തിയെടുക്കാൻ ഇത്തരത്തിലുള്ള ചടങ്ങുകളും പദ്ധതികളും സഹായകമാകട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഒരിക്കൽ കൂടി ബഹുമാനപ്പെട്ട കേരള മുഖ്യമന്ത്രിക്ക് വേണ്ടി ഈ പദ്ധതികൾ ഉദ്ഘാടനം ചെയ്തതായി അറിയിച്ചുകൊണ്ട് എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. നിങ്ങൾക്കെല്ലാവർക്കും എൻ്റെ നമസ്കാരം.